പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. ഹാഫ് കട്ട് ബീഡ്സ് മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഫെൽറ്റ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അതേപോലെ കുറച്ച് ഹാഫ് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. പിന്നെ കുറച്ച് സിൽവർ കളറിൽ വരുന്ന ഹാഫ് കട്ട് ബീഡ്സ് ഉണ്ട്. B7000 ഗ്ലൂ ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ആദ്യം ഈ ഫെൽറ്റ് ഷീറ്റിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിന് മുകളിലായിട്ട് നമുക്ക് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഫ്ലവറിൻ്റെയും അതേപോലെ ലീഫിൻ്റെയും ഡിസൈനാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഇതിലായിട്ട് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇതൊരു 10 ഇഞ്ച് ലെങ്ത്തിലാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഫ്ലവറിൻ്റെ വിഡ്ത്ത് ഏകദേശം 1 ഇഞ്ച് അടുത്താണ് വരുന്നത്. ബേസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ബാൻഡിൻ്റെ വിഡ്ത്ത് അനുസരിച്ച് നമുക്ക് ഡിസൈനിൻ്റെ വിഡ്ത്ത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ ഇപ്പം ഏകദേശം ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലീഫിൻ്റെ ഇടയിൽ കുറേ കൂടി സിൽവർ സ്റ്റോൺസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഡിസൈനിൽ നിന്നും കുറച്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ആ ഫെൽറ്റ് ഷീറ്റ് കുറച്ച് വിസിബിൾ ആണെന്നുള്ള രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. ഇനി ഇത് ഈ മെറ്റൽ ഹെയർ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഹെയർ ബാൻഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലും ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. അവിടെയും ഇതേപോലെ ഒരു ബ്ലാക്ക് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാർട്ടി ഹെയർ സ്റ്റൈലിന് പറ്റിയൊരു ഹെയർ ബാൻഡാണ്. ഇതേപോലുള്ള ഹാഫ് കട്ട് ബീഡ്സ് ഉണ്ടെങ്കിൽ നമുക്കിതിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.